വീഡിയോസിൽ നിങ്ങൾ ഇതുപോലെ കുറേ സൗണ്ട് എഫക്റ്റുകളൊക്കെ കാണുന്നുണ്ടാവും. ഇതൊക്കെ എങ്ങനെ ആഡ് ചെയ്യുന്നത് നോക്കിയാലോ? ഫസ്റ്റ് നമുക്ക് ക്യാപ്കട്ട് നോക്കാം. താഴെയുള്ള ഓപ്ഷൻസ് ചെയ്ത് ഓഡിയോ സെലക്ട് ചെയ്ത് നേരെ സൗണ്ട് എഫക്ട്സ് എന്നുള്ളത് സെലക്ട് ചെയ്താൽ മതി. അവിടെ നിങ്ങൾ ഇപ്പൊ കേട്ടതുപോലുള്ള എല്ലാ സൗണ്ട് എഫക്ട്സും ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വീഡിയോയിലേക്ക് ആഡ് ആയിക്കോളും. നെക്സ്റ്റ് നമുക്ക് ഇൻഷോട്ട് നോക്കാം. എല്ലാ ആപ്പിലും ഈ സെയിം സ്റ്റെപ്സ് തന്നെ ഫോളോ ചെയ്താൽ മതി. ഓഡിയോ സെലക്ട് ചെയ്യുക, അവിടെ നിന്ന് നേരെ എഫക്ട്. ഇതിലെല്ലാം ഉള്ള സൗണ്ട് എഫക്ട്സും സെയിം തന്നെയാണ്. ലാസ്റ്റ് നമുക്ക് വീറ്റ ആപ്പോടെ ഒന്ന് നോക്കാം. താഴെയുള്ള ഓപ്ഷൻസ് ചെയ്യുന്ന സൗണ്ട്സ് ആൻഡ് ദെൻ എഫക്ട്സ്. ഇനി നിങ്ങൾക്ക് വീറ്റ ആപ്പിന്റെ ലോങ് ട്യൂട്ടോറിയൽ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ താഴെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഹാപ്പി എഡിറ്റിംഗ്. ബൈ.